Hare Krishna. Hare Krishna, Hare Krishna. Hare Krishna Mataji, Hare Krishna. Hare Krishna. Krishna Mataji. Tasmai Shri Gurave Namaha. Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Pakadamahyam Dadavi Swapatambikam Vandeham Sri Guru Sri Yudapatakamadam Sri Gurun Vaishnavam Sri Rupam Sagrajatam Bhaganati Gunadhanvitam Tam Sajivam Sadvaitam Savadutam Harijanashitam Krishna Chaitanya Devam Shri Radha Krishna Padan Sagana Lalita Shri Visaganvitam Nama Om Vishnu Padaya Krishna Krishnaya Bhutale Srimate Chaitanya Swami Nityanamini Namacharya Padaya Daiva Pradayane Dorakatha Damodaya Nagara Grama Tarine Nama Om Vishnu Padaya Krishna Krishnaya Bhutale Srimate Bhakti Vedanta Swami Nityanamini Namaste Saraswati Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधाकान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഡിഗ്രി ക്ലാസ്സിലേക്ക് ഉപദേശാമൃതത്തിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ആരാണ് ഉപദേശാമൃതം തന്നിട്ടുള്ളത് നമുക്ക്? രൂപഗോസ്വാമി ആർക്ക് കൊടുത്ത ഉപദേശങ്ങളാണ്? അവരെ പിന്നെ അനിയന്റെ ജീവഗോസ്വാമി. ഓക്കെ, കൂടുതൽ എക്സ്പ്ലനേഷൻസ് വേണ്ട. അവരൊക്കെ എന്താണ്? ഷഡ്ഗോസ്വാമിമാരാണ്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ജീവഗോസ്വാമി ആരാണ്? ഗോസ്വാമി തന്നെയാണ്. രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്തിട്ടുള്ള ഉപദേശമാണ് ഉപദേശാമൃതം, അല്ലെ? ഒരു എഴുത്ത് വഴി അയച്ച് കൊടുത്തതാണ്. ഇത് ക്രോഡീകരിച്ച് നമുക്ക് തന്നത് ജീവഗോസ്വാമിയാണ്. അതിൽ ഒന്നാമത്തെ ശ്ലോകം എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? ഈ ശ്ലോകം പഠിക്കണം കേട്ടോ, പഠിക്കേണ്ട ശ്ലോകമാണ്. അതായത് 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങൾ ഈസിയാണ് പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. ഒരിക്കൽ കൂടെ ചൊല്ലാം. ഇന്ന് ഒന്നാമത്തെ ശ്ലോകം തന്നെ കണ്ടിന്യൂ ചെയ്യാം. അത് തീരുന്നത് വരെ എടുക്കാം. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഡിസ്കസ് ചെയ്യാം. വാചോ വേഗം മനസക്രോധ വേഗം. എല്ലാവർക്കും ചൊല്ലാം. ജിഹ്വാ വേഗമുദരോഹസ്തവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. എന്താണ് ഇതിൽ പറയുന്നത്? സംസാരിക്കുന്നതിനുള്ള ത്വരയും, അതായത് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സ്വഭാവമാണ് ഒരുപാട് സംസാരിക്കുക, അല്ലെ? സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകൾ എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള രുചി ആസ്വദിക്കാനുള്ള ത്വരകൾ, അതിന്റെ ആ ത്വരകളെയും ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രത്തിന്റെയും ത്വരകളെയും, അതായത് ഒരുപാട് ആഹാരം കഴിക്കാൻ എന്തിന് ഇഷ്ടമാണ്? ഉദരത്തിന് ഇഷ്ടമാണ്. പിന്നെ ഉത്പാദനേന്ദ്രത്തിന്റെയും ത്വരകളെ സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്, അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട് എന്ന് പറഞ്ഞു, അല്ലെ? പിന്നെ പരീക്ഷിത് മഹാരാജാവ് പ്രായശ്ചിത്തം എന്തിനാണ് ചെയ്യുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാൻ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്തിനെന്ന് ചോദിക്കുന്നു. ഇതിനെന്ത് ഉത്തരമാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്? എന്താണ് പറയുന്നത്? പ്രായശ്ചിത്തത്തിന് പകരം നമ്മളൊരു പുണ്യപ്രവൃത്തി ചെയ്തിട്ട് കാര്യമില്ല. പകരം എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നിദ്രാണമായ കൃഷ്ണാബോധം ഉണർത്തിയെടുക്കുകയാണ് യഥാർത്ഥത്തിലുള്ള പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അതുകൊണ്ട് വ്യത്യാസം വരുന്നത്? നമ്മുടെ ഉള്ളില് പരിവർത്തനം വരും, അല്ലെ? കൃഷ്ണാബോധം ജാഗരൂകമായി. എന്താണ് കൃഷ്ണാബോധം എളുപ്പത്തിൽ ചെയ്യുന്ന രീതി? എന്താണ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്താണ് കൃഷ്ണാബോധം? ഹരേ കൃഷ്ണ. ആരും എന്താ സംസാരിക്കാത്തെ? നേരിട്ടുള്ള കൃഷ്ണാബോധം
ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. വിശ്വാസം ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വയ്ക്കുക എന്നീ 4 കാര്യങ്ങളിൽ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പരമപുരുഷനായ ഭഗവാനെ മാത്രം സേവിച്ചും കഴിയുകയാണ് കൃഷ്ണ അവബോധ പ്രക്രിയ. ശീല രൂപ ഗോസ്വാമി ഈ സരള മാർഗമാണ് നമുക്കായി ശുപാർശ ചെയ്തത്. ഇതാണ് കൃഷ്ണാവബോധത്തിലുള്ള എളുപ്പ വഴി. പിന്നെ എന്ത് പറഞ്ഞു? ഭാഷണത്തെ നിയന്ത്രിക്കുക. എങ്ങനെയാണ് നമുക്ക് സംസാരിക്കുന്നതിനെ കുറിച്ച് നിയന്ത്രിക്കുക പറഞ്ഞ എന്താണ് അർത്ഥം? നമ്മൾ മിണ്ടാണ്ടിരിക്കലാണോ? ആണോ? നമ്മൾ മിണ്ടാണ്ടിരിക്കലല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് പറയണം. ഭഗവാന്റെ നാമങ്ങൾ, രൂപങ്ങൾ, കല്യാണ ഗുണങ്ങൾ, ഇതൊക്കെ നമ്മള് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് നമ്മുടെ ഭാഷണ നിയന്ത്രണം തന്നെയാണ്. അനാവശ്യമായ ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് നമ്മള് നിർത്തേണ്ടത്. പക്ഷെ നമ്മൾ സംസാരിക്കണം ഭഗവാനെ കുറിച്ച്. സ്വയം മൗനമല്ല ഭാഷണ നിയന്ത്രണം. കൃഷ്ണകഥ കഥനമാണ്. ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കുക എന്നാണ് പറയുന്നത്. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. സൂര്യനുള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ജ്ഞാനദീപേന ഭാസുത അല്ലെ? ഭഗവാൻ നമ്മുടെ ഉള്ളില് ജ്ഞാനമാണ് പകർന്നു തരുന്നത്. ഭഗവാൻ എങ്ങനെയാണ് ബ്രഹ്മാവിന് ജ്ഞാനം പകർന്നു കൊടുത്തത്? തേനെ ബ്രഹ്മഹൃദായ ആദികവയെ അല്ലെ? ഭഗവാൻ ഹൃദയത്തിലേക്ക് ജ്ഞാനം പകർന്നു കൊടുത്തു. ഭഗവാൻ ജ്ഞാനം പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരമൊക്കെ ഇല്ലാതെയാകും. ഏതുപോലെയാണ് സൂര്യൻ ഉള്ളപ്പോൾ ഇരുട്ടില്ലാതെയാകുന്നത് പോലെ. അതേപോലെ കോപത്തെ നിയന്ത്രിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കുവാൻ ഒരാൾ തയ്യാറായി. ഇത് മുതലല്ലേ നമ്മൾ എടുക്കാൻ ബാക്കിയുള്ളത്? അതുപോലെ കോപത്തെ നിയന്ത്രിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കുവാൻ ഒരാൾ തയ്യാറായിരിക്കണം. എന്നാൽ കൃഷ്ണ ഭക്തന്മാരോ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോ നമ്മളെ നേരെ ആരെങ്കിലും ഉപദ്രവം ചെയ്താല്, നമ്മളെ ആരെങ്കിലും അപമാനിച്ചാല് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ കോപത്തെ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത് ഉപദേശാമൃതത്തിലൂടെ. രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ നമ്മുടെ കോപത്തെ, നമ്മൾ ആരെങ്കിലും അപമാനിച്ചു എന്ന് വിചാരിക്കുക, നമ്മൾ എന്ത് ചിന്തിക്കണം? നമ്മൾ എങ്ങനെയാണ് അത് കൺസിഡർ ചെയ്യേണ്ടത്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ അല്ലെ? ഭൗതിക പ്രകൃതിയിലെ സൃഷ്ടികളാണ് കർമ്മം ചെയ്യിക്കുന്നത്. ആ വ്യക്തിയല്ല. ആ വ്യക്തിക്ക് എന്നോട് ഞങ്ങൾ രണ്ടുപേരും എന്താണ്? ജീവാത്മാക്കളാണ് അല്ലെ? ജീവാത്മാക്കൾ കർമ്മം ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല അല്ലെ? ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ ആ വ്യക്തി ഒരു ശരീരത്തിൽ ഇരുന്ന്, ആ ശരീരം ഒരു ഗുണത്തിലിരുന്ന്, ആ ഗുണമാണ് അയാളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയോട് വിരോധമൊന്നും തോന്നൂല അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. നമ്മള് കോപത്തെ നിയന്ത്രിക്കണം. നമ്മൾ ആരെങ്കിലും അപമാനിച്ചാൽ നമ്മൾ ഒരിക്കലും അതിനോട് പ്രതികരിക്കാൻ പോകരുത്. പക്ഷേ നമുക്ക് കോപം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്? കൃഷ്ണബോധത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും അപമാനിച്ചാൽ അപ്പോ നമ്മള് ടോളറേറ്റ് ചെയ്ത് മൗനം അവലംബിച്ച് നിൽക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ അപ്പോ പ്രതികരിക്കണം. അത് തെറ്റാണെന്ന് പറയണം. അതുപോലെ ഇവിടെ ഒരു ഉദാഹരണം പറയാണ്. 2 ഉദാഹരണങ്ങളുണ്ട്. അതായത് ഒന്ന് ജഗായ് മത്തായി, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് ജഗായ് മത്തായി എന്ന് പറഞ്ഞ 2 പേരുണ്ടായിരുന്നു. അവര് എന്താ വെച്ചാൽ അവര് അത്രയും അധപതിച്ച് മോശമായിട്ട് നടക്കുന്ന ആളുകളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ജയവിജയന്മാരുടെ 4ാമത്തെ ഇൻകാർണേഷൻസ് എന്നാണ് പറയുന്നത്. അതായത് അവര് പിന്നെ കുംഭകർണനും രാവണനും ഒക്കെ ആയി വന്നു, ശിശുപാലനും ദണ്ഡാവക്രനുമായിട്ട് വന്നു, പിന്നെ അതിനു മുമ്പായിട്ട് ഹിരണ്യകശിപും ഹിരണ്യാക്ഷനുമായിട്ട് വന്നു. അതിനുശേഷം കലിയുഗത്തിൽ അവര് ജഗായ് മത്തായിമാരായിട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മോശമായിട്ട് ജീവിച്ച ആളുകളായിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നെങ്കിൽ പോലും അവര് മദ്യപാനികളും മാംസം ഭക്ഷിച്ച് തീരെ മോശം രീതിയിൽ നടന്ന എല്ലാ എന്താ പറയാ റൗഡികളായിട്ട് നടക്കുക പറയില്ലേ നമ്മളെ നാട്ടില്, അങ്ങനെ നടക്കുന്ന ആളുകളായിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് പോയിട്ട് നിത്യാനന്ദ പ്രഭു പറഞ്ഞു, പിന്നെ മറ്റുള്ളവർ പറഞ്ഞു ഇവരെ 2 പേരെയും ഭക്തന്മാരാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും ഭക്തന്മാരാക്കാൻ എളുപ്പമാണ് എന്നാണ്. അപ്പൊ അങ്ങനെ അവരുടെ അടുത്ത് പോയി നിത്യാനന്ദ പ്രഭു നാമം ജപിക്കാൻ പറയാണ്. ആ സമയത്ത് കൈ കിട്ടിയ പൊട്ടിയ ചട്ടിയോ കുപ്പിയോ എന്തോ എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ രക്തം വരുന്നത്. നിത്യാനന്ദ പ്രഭു ആരാണ്? ബലരാമസ്വാമിയുടെ തന്നെ അവതാരമാണ് അല്ലെ? പക്ഷെ നിത്യാനന്ദ പ്രഭു ആ സമയത്ത് ഇവരുടെ ലീലയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് രക്തം പ്രവഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭു എവിടെയോ ഇരിക്കുന്ന ചൈതന്യ മഹാപ്രഭു ഇത് അറിഞ്ഞതും ഓടി വന്ന് തന്റെ സുദർശന ചക്രം എടുത്ത് പ്രയോഗിക്കാൻ തുനിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോ നിത്യാനന്ദ പ്രഭു കരഞ്ഞു പറയാണ്, ഈ ഇൻകാർണേഷൻ, ഈ അവതാരം എന്ന് പറയുന്നത്
ഭഗവാന്റെ കൃഷ്ണപ്രേമം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരാളെയും കൊല്ലാനുള്ള ഒരു ഇൻകാർണേഷൻ അല്ല ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അത് പിൻവലിപ്പിച്ച് ഈ ജഗായി മത്തായിമാരെ ഭക്തന്മാരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോ അവര് ഭക്തന്മാരായി പിന്നീട് ഗംഗയിലൊക്കെ ഒരുപാട് സർവീസ് ചെയ്തു, അവർ ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ ഭക്തന്മാരാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭക്തന്മാരാവാൻ പറ്റും. അത്രയും മോശമായിട്ട് നടന്നവരായിരുന്നു ജഗായി മത്തായിമാര്. അപ്പൊ അങ്ങനെ, അതായത് ചൈതന്യ മഹാപ്രഭു അപ്പം ആയുധം ഉപയോഗിച്ചത് ഭക്തനായിട്ടുള്ള നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചത് കൊണ്ടാണ്. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിനെയാണ് ഉപദ്രവിച്ചതെങ്കിൽ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും ആയുധം എടുക്കില്ല. അതുപോലെ ആയിരിക്കണം നമ്മളും മറ്റ് കൃഷ്ണ ഭക്തന്മാരെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അപ്പൊ അതിനെതിരെ നമ്മള് പ്രതികരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ വേറൊരു ഉദാഹരണം പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ ഉദാഹരണമാണ്. നമുക്കറിയാം രാമായണത്തില് ഹനുമാൻ സ്വാമി ഭയങ്കര ശുദ്ധ ഭക്തനാണ് അല്ലെ, ഭഗവാന്റെ ദാസ്യഭാവത്തിലുള്ള ഭക്തനാണ് ഹനുമാൻ സ്വാമി. അപ്പൊ ഹനുമാൻ സ്വാമി ലങ്കയിൽ പോയിട്ട് ലങ്ക മുഴുവൻ കത്തിച്ചു കളഞ്ഞു അല്ലെ, ചുട്ട് കത്തിച്ചു കളഞ്ഞു. അത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. അപ്പൊ നമ്മുടെ കോപം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇൻടോളറൻസ് കൊണ്ടാവരുത്, ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ അതിനെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊരു കാര്യവും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതെന്താണ്? അത് ആധ്യാത്മികമായി മാറും അല്ലെ, അതിന് ഭൗതികത മാറി ആധ്യാത്മികമായിട്ട് മാറും. രസനയുടെ ത്വരകളെ നിയന്ത്രിക്കണം. നമുക്ക് പല പല രുചികൾ കഴിക്കാൻ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളെ പ്രസാദം മാത്രം ഭക്ഷിച്ചതിനെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രമേ കഴിക്കൂ എന്ന തത്വത്തിൽ ഉറച്ചു നിന്നാൽ ജിഹ്വാ നിയന്ത്രണം സാധ്യമാകും. അപ്പൊ നമ്മൾ എന്തും ഭഗവാന് നിവേദിച്ചേ കഴിക്കുള്ളൂ എന്ന തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജിഹ്വയുടെ പല പല രുചികൾ ആസ്വദിക്കാനുള്ള നമ്മുടെ ജിഹ്വയുടെ ആ ഒരു എന്താ പറയാ ആസക്തി അത് കുറഞ്ഞോളും, തനിയെ കുറയും എന്നാണ് പറയുന്നത്. ആ ഒരു തത്വത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അപ്പോഴാണ് ജിഹ്വാ നിയന്ത്രണം സാധ്യമാകുന്നത്. ഇനി ഉത്പാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. കൃഷ്ണാബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ ജിഹ്വാ നിയന്ത്രണത്തിന്റെ കാര്യം പറയുമ്പോ നമ്മള് പ്രസാദം തന്നെ എന്താ പറയാ നല്ല ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി ഭഗവാന് നേരിച്ചിട്ട് എനിക്ക് കഴിക്കാലോ എന്ന് വിചാരിക്കുന്നതും ഒരു തെറ്റാണ്. അതും ജിഹ്വാ നിയന്ത്രണം ഇല്ല എന്നുള്ളതിൻ്റെ അകത്ത് വരുന്നതാണെന്ന് പറയുന്നു. അതായത് നമുക്ക് ഒരുപാട് ആഹാരം കഴിക്കാൻ ഇഷ്ടമാണ്, അപ്പൊ ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമായല്ലോ എനിക്ക് കഴിക്കാലോ എന്ന രീതിയിലല്ല. നമ്മൾ ഭഗവാന് ഡിഫറെന്റ് രുചി ഇഷ്ടമാണ്, അതുകൊണ്ട് ഭഗവാന് നിവേദിക്കാൻ വേണ്ടി കൊടുക്കുക എന്നുള്ള രീതിയിലേ കഴിക്കാവുള്ളൂ. ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ച് കഴിക്കാന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ പ്രസാദമാണല്ലോ എന്ന് കരുതി ഒരുപാട് കഴിക്കുന്നതും തെറ്റാണ്. അതും നമുക്ക് നിയന്ത്രണം ഇല്ലാത്ത രീതിയിലേക്ക് പോകും എന്നാണ് പറയുന്നത്. അതായത് പ്രസാദമാണ് എന്ന് കരുതി നമുക്കൊരു പരിമിതിയിലേ നമ്മൾ ആഹാരം കഴിക്കാവുള്ളൂ. ഉത്പാദനേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. കൃഷ്ണാബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്നതിനായി ജനനേന്ദ്രിയം ഉപയോഗിക്കണം, ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ടല്ല. അപ്പൊ കൃഷ്ണാബോധത്തിൽ വന്നിട്ടുള്ള ആളോടാണ് ഈ പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും എന്താണ് യഥേഷ്ടം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ ഉത്പാദനേന്ദ്രിയം അത് കൃഷ്ണാബോധത്തിലുള്ള കുട്ടികളെ ഉണ്ടാക്കാനായിട്ട് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി അല്ല ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഇതിനായിട്ട് കുറെ പുംസവനം പോലെയുള്ള കുറെ റൂൾസ് ഒക്കെ ഉണ്ട്. അതായത് കൃഷ്ണാബോധത്തിലുള്ള കുട്ടികൾ ജനിക്കണമെങ്കിൽ നമ്മൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെയുള്ള ലൈംഗിക ബന്ധമൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതും എല്ലാ വ്രതങ്ങളും ഒക്കെ എടുത്ത് ആ ഒരു രീതിയിൽ വളരെ നിയന്ത്രിതമായിട്ട് വേണം ചെയ്യാനായിട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് കൃഷ്ണാബോധത്തിലുള്ള ഒരു കുട്ടിയെ ലഭിക്കുക. ഇങ്ങനെ കൃഷ്ണാബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികളിൽ പരിശീലനം ലഭിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ഒരു ആചാര്യനായി തീരാം. അതായത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ആചാര്യനായിട്ട് തീരാനുള്ള യോഗ്യത ഉള്ളൂ എന്നാണ് പറയുന്നത്. ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ശരിയായ വിധത്തിൽ നിയന്ത്രിച്ച ഒരാൾക്ക് മാത്രമേ ഒരു ഗുരു ആകാൻ സാധിക്കുള്ളൂ. ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനത്തിൽ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നു, ഭൗതികതയുടെ താതാത്മ്യം മൂലം 3 വിധം ത്വരകൾ ഉണ്ടാകുന്നു: ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കുന്ന ത്വരകൾ. ഈ ത്രിവിധ ത്വരകൾക്ക് ഒരു മനുഷ്യൻ വശംവദനായി തീർന്നാൽ അവന്റെ ജീവിതം അപവിത്രമായി തീരുന്നു. അപ്പോ അനുവൃത്തി എന്ന ഒരു വ്യാഖ്യാനത്തിലെ, ഉപദേശാമൃതത്തിന്റെ അനുവൃത്തി എന്ന വ്യാഖ്യാനത്തില് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയാണ്, ഭൗതികതയുമായി നമ്മൾ താതാത്മ്യം പ്രാപിക്കുന്നത് മൂലം നമുക്ക് 3 വിധത്തിലെ ത്വരകൾ ഉണ്ടാകുന്നു. ഭാഷണത്വര, അതായത് ആവശ്യമില്ലാതെ സംസാരിക്കാനുള്ള ഒരു താല്പര്യം, ഭാഷണത്വര.
മാനസിക ത്വര, ശാരീരിക ത്വര. ഈ 3 ത്വരകളും എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് നമ്മൾ കണക്ട് ആയി പോയത് കൊണ്ട്. മനസ്സ്, വാക്ക്, മനസ്സ്, ശരീരം. മനസ്സിങ്ങനെ ആവശ്യമുള്ളത് പലതും ആഗ്രഹിക്കും അല്ലെ? മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരും. ശരീരം കൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ടിരിക്കണം എപ്പോഴും അല്ലെ? ശരീരത്തിന് എല്ലാ സുഖങ്ങളും ആസ്വദിക്കണം. ഈ ഇന്ദ്രിയങ്ങളൊക്കെ ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിന് സുഖങ്ങൾ അനുഭവിക്കണം. അപ്പൊ ഈ 3 വിധ ത്വരകൾക്ക് മനുഷ്യൻ വശംവദനായി തീർന്നു പോയാൽ അവന്റെ ജീവിതം അപവിത്രമായി തീരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സ് ആഗ്രഹിക്കുന്നതൊക്കെ നമ്മൾ ചെയ്താൽ, മനസ്സ് അങ്ങനെ ചെയ്യുന്ന ആളിന്റെ മനസ്സ് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയില്? എന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്? നമ്മളെ ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്യും. എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ആളിന്റെ മനസ്സ് എന്താണെന്ന് പറയുന്നേ? ഓർമ്മയില്ല? മനസ്സ് ശത്രുവായി തീരും അല്ലെ? ഏത് മനസ്സാണ് ശത്രു, ഏത് മനസ്സാണ് മിത്രം എന്ന് പറയുന്നുണ്ട്. മനസ്സിനെ അനുസരിക്കുന്നവന് മനസ്സൊരു ശത്രുവാകുന്നു. മനസ്സിനെ നിയന്ത്രിക്കുന്നവന്, കൺട്രോൾ ചെയ്യുന്നവന് മനസ്സ് മിത്രമായി തീരുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു അല്ലെ? അപ്പൊ ഇത്തരത്തിലുള്ള ത്വരകൾക്ക് വശംവദനായി തീർന്നാൽ അവരുടെ ജീവിതം അപവിത്രമായി തീരുന്നു. വാഗ്വേഗം, ഭാഷണത്വര, അതായത് വാചോവേഗം അല്ലെ? വാഗ്വേഗം, ഭാഷണത്വര. നിഷ്പ്രയോജനങ്ങളായ സംസാരങ്ങളെ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രയോ ജനങ്ങൾ അബദ്ധങ്ങൾ സംസാരിക്കുന്നവരായിട്ടും നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടും ഉണ്ട്. ഈ പ്രവണതയെ നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണത്തെ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചുവിടണം. അപ്പൊ നമുക്കറിയാം കുറെ സാഹിത്യങ്ങൾ എഴുതുന്നവരൊക്കെ ഉണ്ടാവും അല്ലെ? പല പൈങ്കിളി കഥകൾ എഴുതുന്നവരുണ്ടാവും, കുറെ സ്റ്റോറീസ് എഴുതുന്നവരുണ്ടാവും. അതൊക്കെ എന്താണെന്ന് പറയുന്നത്? നിഷ്പ്രയോജനങ്ങളാണ്, അതൊക്കെ അബദ്ധങ്ങളാണ് എഴുതുന്നത്. ആ ഒരു പ്രവണതയെ നമ്മൾ എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത്? നമ്മുടെ എല്ലാം ഭഗവാനെ സംബന്ധിച്ചായിരിക്കണം നമ്മൾ എഴുതുന്നതും പറയുന്നതും പാടുന്നതും അല്ലെ? കവികൾ പല കാര്യങ്ങൾ എഴുതും. പക്ഷെ ഭഗവാനെ കുറിച്ച് എഴുതിയാൽ എന്തായി? അത് ഭാഷണത്വരയായി അല്ലെ? നമ്മൾ പറയുന്നത് ഭഗവാനെ കുറിച്ചാകുമ്പോ അതൊക്കെ എന്താണ്? അത് നിയന്ത്രണം ഉള്ളതായി മാറി. പക്ഷെ അതല്ലാതെ എന്ത് സബ്ജക്ട് നമ്മൾ എടുത്താലും എന്തായി മാറുന്നു? അത് ഈ ഭാഷണത്വരയിൽ വരുന്നില്ല അല്ലെ? അത് നമ്മളെ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്ന പോലെയായി മാറി. അത് ഒരു തെറ്റായ പ്രവണതയാണ്, ഒരിക്കലും ഭക്തന് ചേർന്ന ക്വാളിറ്റി അല്ല. ഭക്തനല്ലാത്തവർക്ക് ചിലപ്പോ അത് പിന്നെ കുറച്ച് നാളത്തേക്ക് ആളുകൾ നമ്മളെ പ്രേസ് ചെയ്യായിരിക്കും, നമ്മളെ നല്ലത് പറയും അല്ലെ? നമ്മളൊക്കെ ചിലപ്പോ അവാർഡൊക്കെ കിട്ടുമായിരിക്കും, ഭക്തന്മാരല്ലാത്തവർക്ക്. പക്ഷെ ഒരു ഭക്തൻ ഒരിക്കലും ചേർന്നൊരു ക്വാളിറ്റി അല്ല. ഇവിടെ പറയുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തിയിൽ പുരോഗമിക്കാനുള്ള സ്റ്റെപ്സ് ആണ് ഇവിടെ പറയുന്നത് അല്ലെ? ഒരു ഭക്തന് ചെയ്യേണ്ടതാണ് ഭാഷണത്വര. പരമപുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജൽപ്പനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുകയുള്ളൂ. കൃഷ്ണാബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നാം വാക്ശക്തി ഉപയോഗിക്കാവൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമേ നമുക്ക് ആ ഒരു വാക്ക്, നമ്മൾ കാണാൻ ചിലതൊക്കെ ഇങ്ങനെ എന്താണ് മൂകരായിട്ട്, അതായത് സംസാരിക്കാൻ പറ്റാത്ത ആളുകളായിട്ട് കാണാം അല്ലെ? ശരിക്കും അവർക്കൊക്കെ അങ്ങനെയുള്ള ഒരു ജന്മം കിട്ടിയിട്ടുണ്ടാവുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മൾ അറിയാം കർമ്മണ ദൈവ നേത്രേണ പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ നമുക്ക് ആ ഒരു രീതിയിലേക്ക് നമ്മൾ അബ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ ആ ഒരു ഇന്ദ്രിയം. അതുകൊണ്ടാണ് പിന്നീട് ഒരു ജന്മത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റാതെ ജനിക്കേണ്ടി വരുന്നുണ്ടാവും. അപ്പൊ ഭഗവാനെ കുറിച്ച് സംസാരിക്കാനായിരിക്കണം നമ്മുടെ ഭാഷണ ശക്തി അത് ഉപയോഗിക്കുന്നത്. പുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജൽപ്പനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയൂ. കൃഷ്ണാബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ നാം വാക്ശക്തി ഉപയോഗിക്കാവൂ. നമ്മുടെ വാക്ക് ഭഗവാന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ദുർബലങ്ങളായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതാൽ അവ 2 തരത്തിലാണ്: അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. ദുർബലങ്ങളായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രതിപാദിക്കുമ്പോൾ അവ 2 തരത്തിലാണ്: അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. 2 തരത്തിലാണ് മനസ്സിന്റെ ക്ഷോഭങ്ങൾ വരുന്നത്. ഒന്ന് അവിരോധ പ്രീതിയും ഒന്ന് വിരോധയുക്ത ക്രോധവും. ഒരിക്കലും നിരോധമല്ലാത്ത, തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തേത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തേത്. സെക്കൻഡ് കേട്ടോ.
ഹരേ കൃഷ്ണ. അപ്പോ ആദ്യത്തേത് അവിരോധ പ്രീതിയും രണ്ടാമത്തേത് വിരോധയുക്ത ക്രോധവും. ഒരിക്കലും നിരോധമല്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തേത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്തേത്. ഒരിക്കലും നിരോധമല്ലാത്ത തടസ്സമില്ലാത്ത രാഗം, അതാണ് ഒന്നാമത്തെ മനസ്സിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ്. മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കൽ, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം, ഇവയെല്ലാം അവിരോധ പ്രീതിയിൽ പെടുന്നു. അപ്പൊ ആദ്യത്തേത് അവിരോധ പ്രീതിയാണ്. അവിരോധ പ്രീതി എന്ന് പറയുന്നത് മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കൽ, കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം. അതായത് കർമ്മവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കർമ്മഫലം ആഗ്രഹിക്കുന്ന ആളുകളിൽ അവരുടെ കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം. ഇതിനെയാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. അതായത് മായാവാദിയുടെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കൽ, മായാവാദികളുമായിട്ടുള്ള അവരുടെ ഒരു ഭാഷ്യമാണ് ശരി എന്ന് തോന്നുന്ന രീതിയിൽ അതനുസരിക്കുക, അത് ഒന്ന്. രണ്ടാമത് കർമ്മവാദികളുടെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, കർമ്മങ്ങൾ ചെയ്ത് കർമ്മഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരുടെ കർമ്മഫല വിശ്വാസം. പിന്നെ ഭൗതിക അഭിലാഷങ്ങളുടെ പൂർത്തിക്കായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം. എല്ലാം എന്താണ്? ഭൗതിക അഭിലാഷം, എനിക്ക് ഇനിയും സമ്പത്ത് ഉണ്ടാക്കണം, അല്ലെ, എനിക്ക് സുഖം വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹ പൂർത്തിക്കായിട്ട് ചെയ്യുന്ന പരിപാടികളിലുള്ള വിശ്വാസം. ഇതിനെയാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഇനി വിരോധയുക്ത ക്രോധം. നൈരാശ്യ നിമിത്തമുള്ള ക്രോധം ഭൗതികതയിൽ ജീവിക്കുന്നവർക്ക് ഉണ്ടാകുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാതെ വരുമ്പോൾ, ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ജനിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ കോപമുണ്ടാകുന്നു. അപ്പോൾ രണ്ടുവിധം ക്രോധമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അവിരോധ പ്രീതിയും മറ്റൊന്ന് വിരോധയുക്ത ക്രോധം. ഈ വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് ആഗ്രഹിച്ചതൊന്നും ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നിരാശ നിമിത്തം ഉണ്ടാകുന്ന കോപം. അതിനെയാണ് അവർ പല ഉപായങ്ങൾ, പല മാർഗങ്ങളിലൂടെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കും. പക്ഷെ അതൊന്നും വിജയിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ക്രോധത്തെയാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പോൾ ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കോപം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിന്റെ രണ്ടു തരം ക്ഷോഭങ്ങളാണ്. ഒന്ന് അവിരോധ പ്രീതിയും മറ്റൊന്ന് വിരോധയുക്ത ക്രോധവും. ശരീരത്തിലെ ആവശ്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ജിഹ്വയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. അപ്പോൾ ശാരീരിക ത്വര, നമ്മള് 3 തരം ത്വരകളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഒന്ന് ഭാഷണത്വര, മനസ്സിന്റെ ത്വര, പിന്നൊന്ന് ശാരീരിക ത്വര. അപ്പൊ അതിൽ ആദ്യത്തേത് വാക്കിന്റെ ത്വര. അതിനാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. എന്ത് പറഞ്ഞത്? കൃഷ്ണാബോധത്തിൽ, അതായത് കൃഷ്ണനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലാതെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഷണത്വര നിയന്ത്രിക്കാതെ, അതായത് അനിയന്ത്രിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞു. രണ്ടാമത്തേത് മനസ്സിന്റെ ത്വര. മനസ്സ്, ശരീരത്തിന്റെ 3 ത്വരകളാണത്. മനസ്സിന്റെ ത്വര അതെന്ത് ത്വരയാണ്? അതാണ് നേരത്തെ പറഞ്ഞത്. 2 തരം ക്ഷോഭങ്ങളുണ്ട്. ഒന്ന് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. ഇനി മൂന്നാമത്തേത് ശാരീരിക ത്വര അല്ലെ. ശരീരത്തിന് 3 വിധം ആവശ്യങ്ങളാണെന്ന് പറയുന്നത്. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങൾ, പിന്നൊന്ന് ഉദരത്തിന്റെ ആവശ്യങ്ങള്, മൂന്നാമത്തേത് ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ച് നിർത്താമെങ്കിൽ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ താനേ നിയന്ത്രിക്കാം. അപ്പോ പറയുന്നത് ഈ 3 കാര്യങ്ങൾ, അതായത് ജിഹ്വ, ഉദരം, ജനനേന്ദ്രിയം, ഇത് 3ഉം ഒരു ലൈനിലാണ്, ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് വരുന്നത് അല്ലെ. നമ്മളെ നാവിന്റെ അതേ ലൈനിലാണ് വയറും അതുപോലെ ജനനേന്ദ്രിയം വരുന്നത്. അപ്പൊ ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് ഇരിക്കുന്നത്. അപ്പോ പ്രസാദം ഭക്ഷിക്കുക എന്നതിലൂടെ നമുക്ക് ജിഹ്വയെ നിയന്ത്രിക്കാം. ആ ജിഹ്വയെ നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഉദരത്തെയും ജനനേന്ദ്രിയത്തെയും ഓട്ടോമാറ്റിക് ആയിട്ട് നിയന്ത്രിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രസാദം ഭക്ഷിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ജിഹ്വയെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉദരവും ജനനേന്ദ്രിയവും കൺട്രോളിലാവും. 6 തരം രുചികളുണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി എന്നർത്ഥം. അതായത് നമുക്ക് പല രുചികളിലെ അതിൽ 6 രുചികളാണ് എടുത്ത് പറയുന്നത്. അതിലേതെങ്കിലും ഒന്നിന് നമ്മൾ അടിമപ്പെട്ടു പോയാൽ, എരിവ്, പുളി, അങ്ങനെ പല രുചികളുണ്ട് അല്ലെ. അങ്ങനെ 6 തരം രുചികളാണ് പറയുന്നത്. അതിലേതെങ്കിലും ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ നമ്മുടെ നാവിന്റെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഉപ്പ്, അതുപോലെ പുളി, ചൂട്, ഇതൊക്കെ എന്താണ് ഓരോരോ രസമാണ്. അപ്പൊ അതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി ജിഹ്വയുടെ നിയന്ത്രണത്തിൽ അധീനനായി എന്നാണ് പറയുന്നത്.
ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശോണിതോത്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായവ ഭക്ഷിക്കുന്നതിൽ തൽപരരായിരിക്കും. പക്ഷെ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം ജിഹ്വാ സന്ദർപ്പണമാണ്. അപ്പോ ചിലർക്ക് എന്താണ് ഇഷ്ടം? പച്ചക്കറി, പിന്നെ ഇല, അതുപോലെ ഗോരസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാലുൽപ്പന്നങ്ങൾ അല്ലെ? ഗോരസങ്ങൾ പറഞ്ഞാൽ പാലുൽപ്പന്നങ്ങൾ, പാല്, തൈര്, പിന്നെ പനീർ, പിന്നെ അതുപോലെ ചീസ്, ഇതൊക്കെ എന്തിൽ വരും? ഗോരസത്തിൽ വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആഹാരം ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. പിന്നെ മറ്റു ചിലർ എന്താണ് പറയുന്നത് ഇവിടെ? തീരെ മോശമായിട്ടുള്ള ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശോണിതോത്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ ഇങ്ങനെയുള്ളത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷെ ഈ രണ്ടു കൂട്ടരും എന്തിനു വേണ്ടിയാണ് ഇത് കഴിക്കുന്നത്? അവനവന്റെ നാക്കിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അല്ലെ? ഇവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യം ജിഹ്വാ സന്ദർപ്പണമാണ് എന്നാണ് പറയുന്നത്. ശരിക്കും എന്താ ചെയ്യേണ്ടത്? പച്ചക്കറിയും അങ്ങനെയുള്ളതൊക്കെ ഭഗവാനെ നിവേദിച്ച് പ്രസാദമായിട്ട് കഴിക്കണം. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് ജിഹ്വാ നിയന്ത്രണം സാധ്യമാകുന്നത്. പച്ചക്കറി, ധാന്യം, ഗോരസം, ജലം ഇവ ഭഗവാന് നിവേദിച്ച് പ്രസാദമായി കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച് അയാൾ ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരും. അതായത് നല്ല രുചിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രസാദം തന്നെയാണെങ്കിലും ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അയാള് ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരും എന്നാണ് പറയുന്നത്. രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്കും കൃഷ്ണനെ ലഭിക്കുവാൻ പ്രയാസമാണ്. അപ്പൊ ആർക്ക് ഭഗവാനെ കിട്ടില്ല? നാക്കിന്റെ രുചിക്കും അതുപോലെ ജനനേന്ദ്രിയത്തിന്റെയും ഉദരത്തിന്റെയും സന്തോഷത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ 3 കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാനെ ലഭിക്കാൻ പ്രയാസമാണ് എന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഭാല ന ഖായിബെ ആര ഭാല ന പാരിബെ എന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ചൈതന്യ ചരിതാമൃതം അദ്യലീല 6:23. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയാണ്, നമ്മൾ വളരെ ആഡംബരമായിട്ട് അലങ്കരിച്ച് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകരുത്. ഒരുപാട് ആഡംബര വസ്ത്രധാരണം നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ നിർത്തണം. കാരണം എന്തുകൊണ്ടാണ്? രുചിയുള്ള ഭക്ഷണം കഴിച്ചെങ്കിൽ നമുക്ക് ഇനിയും അങ്ങനെയുള്ള രുചിയുള്ള ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഒരുപാട് അധികം രുചിയുള്ള ഭക്ഷണങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹം ഉണ്ടാക്കരുത് എന്ന് ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്. അത് പറയുന്നു, ജനനേന്ദ്രിയങ്ങളെ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്കായി ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായി കരുതാം. അപ്പോ അവനവന്റെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ജനനേന്ദ്രിയം ഉപയോഗിക്കുന്നവർ എന്താണ്? മായയിൽ അകപ്പെട്ടതായി കണക്കാക്കണം. എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്? സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം എന്ന് പറയുന്നു. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. അപ്പോ ഉദരത്തിന്റെ ത്വര, അതായത് ഒരുപാട് ആഹാരം കഴിക്കാൻ ഇഷ്ടമാണ് വയറിന് അല്ലെ? അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് പറയുന്നത്? ഏകാദശി, ജന്മാഷ്ടമി, അതുപോലെ വൈഷ്ണവ കലണ്ടറിൽ പറയുന്ന കുറെ ഉപവാസങ്ങളുണ്ട്. ഇപ്പൊ നാളെ ശ്രീ പ്രഭുപാദരുടെ ഡിസപ്പിയറൻസ് ഡേ ആണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. ഉച്ചയ്ക്ക് 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്. 12 മണി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പോലെ ഭക്ഷണം കഴിക്കാം. അപ്പൊ അതുപോലെയുള്ള ഫാസ്റ്റിംഗ് ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉദരത്തിന്റെ വേഗം, അതായത് ഉദരത്തിന്റെ ആ ഒരു ത്വരയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ ആധിപത്യമില്ലാത്തവനെ ഗോദാസൻ എന്നും വിളിക്കുന്നു. അപ്പോ ഗോസ്വാമി എന്ന് പറഞ്ഞ ആരാണ്? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജിഹ്വാ വേഗം ഉദരോ വസ്തവേഗം. എന്താണ്? ജിഹ്വാ വേഗം വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോ വസ്തവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഃ സർവമപി മാം പൃഥിവീം സശിഷ്യാത്. ഇതാണ് ഈ 6 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണത്? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം. ഈ 6 കാര്യങ്ങൾ നിയന്ത്രണം സാധിച്ചിട്ടുള്ള ഒരാളിനെ എന്താണ് വിളിക്കുന്നത്? ഗോസ്വാമി എന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഷഡ് ഗോസ്വാമിമാരെന്ന് പറഞ്ഞല്ലേ, അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല നിയന്ത്രണമുള്ളവരാണ്. അവരെയാണ് ഗോസ്വാമി എന്ന് വിളിക്കുന്നത്. ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവനെ ഗോദാസർ എന്നും വിളിക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങൾ നമ്മളെ കൺട്രോൾ ചെയ്യുക, അങ്ങനെയുള്ള ആളിനെ എന്താ വിളിക്കുക? ഗോദാസൻ എന്നാണ് വിളിക്കുക. അപ്പൊ നമ്മളൊക്കെ ഗോദാസന്മാരാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. അപ്പൊ
അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവൻ ഗോദാസനാണ്. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തിട്ട് ഇന്ദ്രിയങ്ങളുടെ യജമാനനായിക്കൊണ്ട് ജീവിക്കുന്നവരെ ഗോസ്വാമി എന്ന് വിളിക്കുന്നു. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നർത്ഥം. അപ്പോ ഗോസ്വാമി എന്ന വാക്ക് ഗോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നൊരർത്ഥം കൂടെ ഉണ്ട്. ഗോ പറഞ്ഞു കഴിഞ്ഞാൽ പശു എന്ന അർത്ഥമുണ്ട്. അത് കൂടാണ്ട് ഇന്ദ്രിയങ്ങൾ എന്ന് കൂടെ ഗോ എന്ന വാക്കിന് അർത്ഥമുണ്ട്. അപ്പൊ ഗോസ്വാമി പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ സ്വാമിയാണ്, അതായത് ഇന്ദ്രിയങ്ങളുടെ അധിപനാണ് എന്നർത്ഥം. അവരെയാണ് ഗോസ്വാമി എന്ന് വിളിക്കുന്നത്. ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്നാണ് പറയേണ്ടത്. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധനായി തീരാൻ ഒരു വഴിയുമില്ല. അപ്പോ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല, ഭഗവാൻ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. എത്ര പ്രയത്നിച്ചാൽ, അതായത് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധനായി തീരാൻ ഒരു വഴിയുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒട്ടും നിയന്ത്രിക്കാൻ തയ്യാറില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മുടെ മുന്നിൽ എത്ര തന്നെ ആരൊക്കെ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിച്ചാലും നമുക്ക് ഭഗവാന്റെ ഭക്തനാവാൻ പറ്റില്ല, കൃഷ്ണാവബോധവാനായി തീരാൻ സാധിക്കില്ല എന്ന് തീർത്ത് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യങ്ങളുണ്ട്, കുറച്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാർ ഉണ്ടാക്കാൻ അർഹതയുള്ളത്? ഉത്തരം പറയോ? ഹരേ കൃഷ്ണ. മനസ്സ്, ക്രോധം, ഉദരം, എന്നിവ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിവുള്ള ആള്. എങ്ങനെയുള്ളവർക്കാണ്? മനസ്സ്, ജിഹ്വ, ക്രോധം, ഉദരം, കാര്യങ്ങൾ നിയന്ത്രണത്തിലുള്ളവർക്ക് പിന്നെ ശിഷ്യന്മാരുണ്ടാക്കാൻ. ഓക്കെ. ശ്രീമദ് ഭാഗവതത്തിൽ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ട ചോദ്യം എന്തായിരുന്നു? കുറച്ച് തിരക്കുണ്ട്, ഞാൻ ഇന്ന് വേഗം ഉത്തരം പറയട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണേ. ലേശം തിരക്കുണ്ട്, ഒന്ന് പുറത്തു പോകാനുണ്ട്. അപ്പോ ശ്രീമദ് ഭാഗവത്തിൽ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? മനസ്സിനെ അല്ല ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ പ്രായശ്ചിത്തം കൊണ്ട് എന്താണ് പ്രയോജനം? ഇതാണ് ചോദിച്ച ചോദ്യം. പ്രായശ്ചിത്തത്തെ പരീക്ഷിത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയത്? ആനക്കുളിയോടാണ് താരതമ്യപ്പെടുത്തിയത്. ആന എങ്ങനെയാണ്? കുളത്തിൽ പോയി കുളിക്കും, പുറത്ത് വന്നിട്ട് മണ്ണ് വാരിയിടും അല്ലെ, മേല് മണ്ണ് വാരിയിടും. അതിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി നൽകിയ മറുപടി എന്തായിരുന്നു മറുപടി? നമ്മള് ഒരു പാപപ്രവൃത്തിയെ പുണ്യപ്രവൃത്തി കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യാതെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മുടെ ഉള്ളിലെ നിദ്രാണമായിരിക്കുന്ന കൃഷ്ണാബോധം ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം എന്നാണ് ശുകദേവ ഗോസ്വാമി പറഞ്ഞു തന്നത്. തപശ്ചര്യ എന്നാൽ എന്താണ്? തപശ്ചര്യ? നമ്മൾ ഇപ്പൊ വായിച്ചു. എന്താണ് തപശ്ചര്യ? ജന്മാഷ്ടമി, അതുപോലെ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക. പിന്നെ എല്ലാം നമ്മൾ ഈ ഇന്ദ്രിയ നിയന്ത്രണം എല്ലാം എന്തിനു വരും? തപശ്ചര്യയിൽ വരും അല്ലെ. ഓരോന്ന് നിയന്ത്രിക്കുന്നതിന് ഭാഷണ നിയന്ത്രണം എല്ലാം തപശ്ചര്യയിൽ വരും. ശ്രീ രൂപഗോസ്വാമി ശുപാർശ ചെയ്യുന്ന സരളമായ കൃഷ്ണാബോധ പ്രക്രിയ എന്താണ്? നമ്മൾ അവിടെ നേരത്തെ നോക്കി കണ്ടു. ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? സരളമായ കൃഷ്ണാബോധ പ്രക്രിയ എന്താണ്? മുമ്പേ നമ്മൾ വായിച്ചില്ലേ? യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാന്റെ കേൾക്കുക, ഭഗവാന്റെ രൂപം അറിയുക, ലീലകളെ കുറിച്ച് കേൾക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് തന്നെയാണ് മാതാജി, ഇത് തന്നെ, ഇതാണത്. എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചൂതാട്ടം വേണ്ട, 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാനെ മാത്രം സേവിച്ച് കഴിയാൻ. അതാണ് കൃഷ്ണാബോധ പ്രക്രിയ. എളുപ്പമുള്ള ഒരു വഴി ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞു തന്ന വഴി അതാണ്. പിന്നെ ഒരാൾ ഭാഷണശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? കൃഷ്ണനെ കുറിച്ച് പറഞ്ഞാണ് അല്ലെ. നമ്മൾ മറ്റുള്ള വിഷയങ്ങൾക്ക് പകരം ഭഗവാനായിരിക്കും നമ്മുടെ
സബ്ജക്ട് മാറ്റർ. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം? മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക? എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക? ആരെങ്കിലും നമ്മളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മളെ പോലെ തന്നെയാണ് അവരും. നിയന്ത്രണം പ്രാപിച്ചില്ലെങ്കിൽ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. വേറെ വഴിയൊന്നും ഇല്ല. കൃഷ്ണൻ സൂര്യനെ പോലെയാണെന്ന് പറയാൻ എന്താണ് കാരണം? ഭഗവാൻ ജ്ഞാനദീപം കൊണ്ട് എല്ലാവരുടെയും ഉള്ളിലെയും അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതെയാക്കുന്നു. കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? അത് ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? എങ്ങനെയാണ് കോപത്തെ നിയന്ത്രിക്കാം? നമ്മള് കൃഷ്ണാബോധത്തിലേക്ക് ടേൺ ചെയ്യണം അല്ലെ? നമ്മുടെ കോപം ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ഉപയോഗിക്കണം. ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ എന്താണ് നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ നമ്മളെ ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ നമ്മള് കോപം ഉപയോഗിക്കാൻ പാടില്ല. മറ്റു ഭക്തന്മാരെ അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിക്കുമ്പോൾ നമ്മൾ കോപം ഉപയോഗിക്കണം. പിന്നെ അതുപോലെ ഇവിടെ ഉദാഹരണം നമ്മൾ ഹനുമാൻ സ്വാമിയുടെ ഉദാഹരണം പറഞ്ഞു. രസനയുടെ ത്വരകളെ എങ്ങനെ നിയന്ത്രിക്കാം? എങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക? ഭഗവാനെ നിവേദിച്ച് പ്രസാദം കഴിക്കുന്നതിലൂടെ രസനയുടെ ത്വരയെ നിയന്ത്രിക്കാം. ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ത്വരകൾ ഏതൊക്കെയാണ്? മാനസിക ത്വര, ശാരീരിക ത്വര, ഭാഷണത്വര. അവിരോധ പ്രീതി, വിരോധയുക്ത ക്രോധം, ഇവ എന്താണ്? ഞാൻ വ്യക്തമായി പറഞ്ഞെന്നാണ്. കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് വേഗം ഓടിച്ചിട്ട് പോവാണ്. ശരീരത്തിലെ 3 ആവശ്യങ്ങൾ ഏതൊക്കെ എന്നാണ് ശരീര ഭക്തി വിനോദ ചാക്ര പ്രസ്താവിക്കുന്നത്. ഏതൊക്കെയാണത്? 3 ആവശ്യങ്ങൾ ശരീരത്തിന്റെ. ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, പിന്നൊന്ന് ഉദരത്തിൻ്റെത്, പിന്നെ ഉത്പാദനത്തിന്റെ. അങ്ങനെ 3 ത്വരകളാണ്, 3 ആവശ്യങ്ങളാണ് ശരീരത്തിനുള്ളതെന്നാണ് പറയുന്നത്. എങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്? ഈ 3 കാര്യങ്ങൾ ചെയ്യാത്തവർക്ക്, അതായത് ജിഹ്വ, അതുപോലെ ഈ നിയന്ത്രണങ്ങൾ ഒന്നും ഇല്ലാത്ത ജിഹ്വ, ശാരീരിക ത്വര, മാനസിക ത്വര, ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റാത്തവർക്ക് ഭഗവാനെ കിട്ടില്ല. ഉദരത്തിന്റെ ത്വര എങ്ങനെ നിയന്ത്രിക്കാം? ജിഹ്വയെ നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ ഉദരത്തിന്റെ ത്വരയെയും അതുപോലെ ഉത്പാദനേന്ദ്രിയത്തിന്റെ ത്വരയെയും നമുക്ക് നിയന്ത്രിക്കാം. അതായത് പ്രസാദം കഴിക്കണം. ഗോസ്വാമി ഗോദാസൻ എന്ന് വ്യക്തമാക്കുക. എന്താണ് ഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഗോദാസൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അധീനപ്പെട്ടിട്ടുള്ള, അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസനായിട്ടുള്ളവരാണ് ഗോദാസൻ. ഷഡ് ഗോസ്വാമിമാർ ആരൊക്കെയാണ് അറിയോ? ഷഡ് ഗോസ്വാമിമാര്. ഹരേ കൃഷ്ണ. ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥദാസ, ഗോപാല ഭട്ട ഗോസ്വാമി അല്ലെ? ഇവരൊക്കെയാണ് ഗോസ്വാമിമാര്. പിന്നെ ഉപദേശാമൃതത്തിന്റെ രചയിതാവാരാണ്? ഹരേ കൃഷ്ണ. അപ്പോ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവന്ദി കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ് ഗൗർ പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.